എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അത് പനീനെ പറ്റിയായിരുന്നെങ്കിൽ ഇത് ചുമയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ചുമയ്ക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ചുമയ്ക്കുന്നത്, നമ്മൾ ചുമയ്ക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനാണ് ഇപ്രാവശ്യത്തെ ശ്രമം. പനീനെ പറ്റിയിട്ടുള്ള വീഡിയോ കുറച്ച് ലെങ്തി ആണെന്നുള്ള ഫീഡ്ബാക്ക് കിട്ടിയതുകൊണ്ട് ഇത്തവണ ഞാൻ എൻ്റെ സംസാരിക്കുന്ന സ്പീഡും കുറച്ച് കൂട്ടിയിട്ടുണ്ട്. വളരെ ലളിതമായി തന്നെ പക്ഷെ ചുരുക്കി പറയാനാണ് ശ്രമിക്കുന്നത്. പനിയുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചുമയെപ്പറ്റി ആഴത്തിൽ അറിയുന്നതിന് മുമ്പ് നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ വായു എങ്ങോട്ടാണ് കയറുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മൾ മൂക്കിലൂടെ കയറി വായുവിൻ്റെ പുറകിലൂടെ തൊണ്ടയിലെത്തും. തൊണ്ടയിൽ നിന്ന് പിന്നെ അന്നനാളവും ശ്വാസനാളവും രണ്ടാവും. അപ്പം അന്നനാളം പുറകിലാണെങ്കിൽ ശ്വാസനാളം മുന്നിലാണ്. ശ്വാസനാളത്തിലൂടെ താഴത്തോട്ട് ട്രക്കിയ എന്ന് പറഞ്ഞ ട്യൂബിൽ കൂടെ താഴെ വന്ന് ട്രക്കിയ രണ്ടാവും, വിഭജിക്കും, ബ്രോങ്കസ് ആയി. ഈ ബ്രോങ്കസ് പിന്നെയും ചെറുതായി വിഭജിച്ചുകൊണ്ട് 23 തവണയെങ്കിലും വിഭജിച്ചുകൊണ്ട് ഓരോ തവണ വിഭജിക്കുമ്പോഴും അതിൻ്റെ സൈസ് കുറഞ്ഞു വരും ഈ ശ്വാസനാളത്തിൻ്റെ. ഏറ്റവും അവസാനം ഇത് കുറച്ച് കൂട്ടം കുമിളകളുണ്ട്, ആൽവിയോള എന്ന് പറയും. ആ ആൽവിയോളയിലോട്ടാണ് ഈ ശ്വാസനാളത്തിൻ്റെ അറ്റം എത്തുന്നത്. ഈ ആൽവിയോളയിലാണ് നമ്മുടെ ശുദ്ധവായു എത്തിയിട്ട് അവിടെ നിന്ന് ഓക്സിജൻ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ടുള്ള രക്തത്തിലോട്ടും കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിൽ നിന്ന് തിരിച്ച് ഈ കുമിളയിൽ ആൽവിയോളയിലോട്ടും കയറി നമ്മൾ ശ്വാസം പുറത്തോട്ട് വിടുമ്പം കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുള്ള വായു പുറത്തോട്ട് എത്തുന്നത്. ഇനി നമുക്ക് ചുമയിലോട്ട് വരാം. ചുമ എന്ന് പറയുന്നത് ഒരു റിഫ്ലെക്സ് മെക്കാനിസമാണ്. നമ്മൾ തീ തൊടുമ്പോൾ അറിയാതെ കൈ വലിച്ചെടുക്കുന്നത് പോലെ തന്നെ ഒരു റിഫ്ലെക്സ് ആയി നടക്കുന്നതാണ് ചുമ. അപ്പോൾ ചുമ നമുക്ക് ആവശ്യമുള്ളതാണോ, പനി നമുക്ക് ആവശ്യമുള്ളതാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് ചുമയും നമുക്ക് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് ആവശ്യകത? നമ്മളുടെ ഉള്ളിലുള്ള കഫം അത് സ്വാഭാവികമായി എല്ലാവർക്കും ഉള്ളതാണ്. അതിൻ്റെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് പുറത്തോട്ട് ചുമയ്ക്കുമ്പോൾ കഫമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ വളരെ മിനിമൽ, ഏറ്റവും ചെറിയ രീതിയിൽ എപ്പോഴും നമ്മുടെ കഫം ഉണ്ടാവും. അത് കൂടുതൽ വരുമ്പം അതിനെ പുറത്തോട്ട് ചുമച്ച് തുപ്പാനും, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ശ്വസിക്കുമ്പോൾ പൊടിപടലങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്വാസനാളത്തിൽ തങ്ങി നിൽക്കും. ഈ തങ്ങി നിൽക്കുന്ന ശ്വാസനാളത്തിൽ തങ്ങി നിൽക്കുന്ന പൊടികൾ തിരിച്ച് പുറത്തോട്ട് കളയാനും വേണ്ടിയാണ് നമുക്ക് ചുമ എന്ന മെക്കാനിസം ഉള്ളത്. നമ്മളെല്ലാവരും പലതവണ ചുമച്ചിട്ടുണ്ടെങ്കിലും ചുമയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്. നമുക്ക് അധികം നമ്മൾ അറിയാത്ത കാര്യങ്ങളാണ്. അതായത് നമ്മൾ ചുമയ്ക്കുമ്പം നമ്മൾ ശ്വാസകോശത്തിൽ ഒരു 300 മില്ലിമീറ്റർ പ്രഷർ വരെ ശ്വാസകോശത്തിൽ പ്രഷർ കൂടും. അതേപോലെ ചുമയ്ക്കുമ്പോൾ നമ്മൾ പുറത്തോട്ട് തള്ളുന്ന വായുവിൻ്റെ വേഗത ഏകദേശം 800 km/h സ്പീഡിലായിരിക്കും നമ്മൾ ആ വായു പുറത്തോട്ട് വരിക. ഇതൊക്കെ ആശ്ചര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എനിക്കും ഞാൻ വായിച്ചറിഞ്ഞ സമയത്ത് ആശ്ചര്യം തന്നെയായിരുന്നു. അതിലും അപ്പുറത്തൊരു ആശ്ചര്യമാണ് ഇതെങ്ങനെ നമ്മൾ ചുമയ്ക്കുന്നു എന്നുള്ളത്. നമുക്കിന്ന് എന്തായാലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ഇത്രയും പ്രഷറും ഇത്രയും വേഗതയും ഒക്കെ എന്തിനാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 23 തവണ വിഭജിച്ചുകൊണ്ട് ഏറ്റവും ഉള്ളിൽ ആഴത്തിൽ കിടക്കുന്ന അഴുക്ക് പോലും പുറത്തോട്ട് പുറന്തള്ളാൻ നമുക്ക് പറ്റുന്നത് ഇങ്ങനെ ഒരു മെക്കാനിസം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലുള്ള കഫം പോലും ഒരു ചുമ കൊണ്ട് നേരെ പുറത്തോട്ടങ്ങ് എത്തുന്നത്. നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും ഉള്ളിൽ നിന്ന് എവിടുന്നോ വരുന്നൊരു കഫമാണ് അത് എന്നുള്ളത്. അത് ഇത്രയും ഒരു മെക്കാനിസം ഉള്ളതുകൊണ്ടാണ് എത്ര ആഴത്തിലാണെങ്കിലും അത് പുറത്തോട്ട് എത്തിക്കുന്നത്. അപ്പം നമുക്ക് പഴയ പോലെ ചോദിക്കാം, ചുമ ശത്രുവാണോ മിത്രമാണോ? അപ്പം ഈ പറഞ്ഞ പോലെ ചുമ എന്ന ശത്രുവിനെ നമുക്കെല്ലാവർക്കും അറിയുള്ളൂ, ചുമ എന്ന മിത്രത്തെ നമുക്കറിയില്ല. അപ്പം ഇന്ന് മിത്രത്തിനെയും കൂടെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒരു ജലദോഷപ്പനി അല്ലെങ്കിൽ തൊണ്ടവേദന പനി വന്നു കഴിഞ്ഞാൽ അതിനോടൊപ്പം അല്ലെങ്കിൽ അതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ 1-2 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ചുമയുണ്ടാവാം. അപ്പം ഇതല്ലാതെ ചിലപ്പം നമുക്ക് ചില സമയങ്ങളിൽ ചിലപ്പോൾ 2-3 മാസം നീണ്ടു നിൽക്കുന്ന ചുമ വരാം. ഇതുമല്ലാതെ 3 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന പനിയോടുകൂടിയുള്ള ചുമ വരാം. അതുമല്ലെങ്കിൽ നമുക്ക് വലിവ് ആസ്മ എന്ന രോഗത്തിലോട് കൂടിയൊക്കെ വരുന്ന ചുമ, അത് നമുക്ക് എപ്പോഴും നിർത്താതെ ചുമയായിരിക്കും.
അലർജിയോടനുബന്ധിച്ച് ചുമ വരാം. അങ്ങനെ പല കാലയളവിൽ ഡ്യൂറേഷനിൽ നമുക്ക് ചുമ വരാം. അപ്പം ഒരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ നിൽക്കുന്ന ചുമേനെ നമ്മൾ അക്യൂട്ട് കോഫ് എന്ന് വിളിക്കും. അതിനും മുകളിൽ പക്ഷേ മാസങ്ങൾ നീണ്ടു നിൽക്കാത്ത ചുമേനെ നമ്മൾ സബ് അക്യൂട്ട് എന്നും വിളിക്കും. ക്രോണിക് എന്ന് വിളിക്കുന്നത് ചിലപ്പോൾ 2-3 മാസത്തിലധികം നമുക്ക് നിൽക്കുന്ന ചുമേനെ നമ്മൾ ക്രോണിക് കോഫ് എന്ന് വിളിക്കും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടൈപ്പ് ചുമയ്ക്കും ഓരോ ഉദ്ദേശങ്ങളുണ്ട്. ഇതിപ്പോൾ നമുക്ക് ചുമ ശത്രുവാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവാണ്. എന്താ വെച്ചാൽ കുറേ നാൾ നമ്മൾ ചുമച്ച് കഴിയുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം എടുക്കുന്നതും പുറത്തോട്ട് വിടുന്നതും നമ്മൾ റബ്ബർ ബാൻഡ് വലിക്കുന്ന പോലെ ഇലാസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം കുറേ നാൾ ചുമച്ച് കഴിയുമ്പോൾ നമ്മൾ പണ്ടത്തെ അഡ്വർടൈസ്മെന്റ് പറയുന്ന പോലെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെങ്കിൽ ഈ കുറേ നാളത്തെ ചുമ അല്ലെങ്കിൽ വിട്ടുമാറാത്ത ഇൻഫെക്ഷൻ അങ്ങനെ കെമിക്കൽ ഇറിറ്റൻസ് എല്ലാം വന്ന് ശ്വാസകോശം സ്പോഞ്ചിന് പകരം ചകിരി പോലെ റഫായി മാറും. അപ്പം ഈ ചുമ നമുക്ക് ഒരു ശത്രുവായി മാറും. അങ്ങനത്തെ ചുമേനെ നമ്മൾ നിർത്താനും ശ്രമിക്കണം, അല്ലേ? അപ്പം നമുക്ക് പല രീതിയിലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരിക. ചിലപ്പോൾ നമുക്ക് ചെറിയൊരു ഡിസ്കംഫേർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ ചുമയ്ക്കുന്നതുകൊണ്ട്. പലരും നമ്മളുടെ കൂടെ ഇരിക്കുമ്പോൾ, നമ്മൾ ജോലി സ്ഥലത്തിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു അലോസരമാവാം. അതല്ല, ചിലപ്പോൾ നിർത്താതെ ചുമ നമുക്ക് പനിയോടുകൂടി വന്ന ചുമയാണെങ്കിൽ ചിലപ്പം നമുക്ക് ഈവൻ പ്രഷർ വരെ കുറഞ്ഞ് ചെറിയൊരു തലകറക്കം വരെ അനുഭവപ്പെടാം. അപ്പം അങ്ങനെ പല രീതിയിൽ നമ്മൾ ചുമ ബുദ്ധിമുട്ടിക്കാം. നമുക്ക് ഒരു റിഫ്ലക്സ് ആണെങ്കിൽ അതിന് എപ്പോഴും ഒരു റിസപ്റ്റർ ഉണ്ടാവും, പിന്നെ ഒരു നെർവ് ഉണ്ടാവും, പിന്നെ ഒന്നെങ്കിൽ നാഡീവ്യൂഹം അല്ലെങ്കിൽ തലച്ചോറായിരിക്കും സെൻറ്റർ. അവിടെ നിന്ന് തിരിച്ചൊരു നെർവ് വഴി തിരിച്ച് ഇമ്പൾസ് വരുമ്പോഴാണ് ആ റിഫ്ലക്സ് ആർക്ക് കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഇതിൽ റിസപ്റ്ററിൽ നിന്ന് നമുക്ക് തുടങ്ങാം. 3 തരത്തിൽ അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. കെമിക്കൽ റിസപ്റ്റർ. ഈ റിസപ്റ്റർ എവിടെയൊക്കെയാണ് ഉള്ളത്? നമ്മുടെ മൂക്കിലുണ്ട്, നമ്മുടെ തൊണ്ടയുടെ പുറകിലുണ്ട്, വായയുടെ പുറകിലുണ്ട്, തൊണ്ടയിലുണ്ട്, നമ്മളെ ട്രക്കിയ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ശ്വാസനാളത്തിലുണ്ട്, ബ്രോങ്കസിലുണ്ട്. ബ്രോങ്കസ് പിന്നെ 23 തവണ വിഭജിക്കുന്നുണ്ടെങ്കിൽ ആ ഓരോ വിഭജിക്കുന്ന സ്ഥലത്തും ഈ റിസപ്റ്റേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ റിസപ്റ്റേഴ്സ് എല്ലാം ഒന്നെങ്കിൽ ചൂട് അല്ലെങ്കിൽ ആസിഡ് കണ്ടന്റിനോടൊക്കെ സെൻസിറ്റീവാണ്. അങ്ങനത്തെ എന്തെങ്കിലും സാധനം രാസവസ്തുക്കൾ വരികയാണെങ്കിൽ അത് ചുമയ്ക്കും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മെക്കാനിക്കൽ റിസപ്റ്റർ ഉണ്ട്. അതെങ്ങനെയാ വെച്ചാൽ നമ്മൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് സ്പർശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻസ് ചെയ്യും. ഇതെവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഏറ്റവും ഉള്ളിൽ ആഴത്തിൽ ആൽവിയോളായി എന്ന് പറഞ്ഞ കുമിളകൾ ഉണ്ടല്ലോ, ഈ കുമിളകൾ ശ്വാസം എടുത്ത് കഴിയുമ്പം വീർക്കും. ഈ വീർക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, ആ പരിധീൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പൊട്ടാൻ സാധ്യതയുണ്ട്, നമ്മൾ ബലൂൺ പൊട്ടുന്ന പോലെ. അങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടി സ്ട്രെച്ച് ആയി കഴിഞ്ഞാൽ ഇത് അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള റിസപ്റ്റേഴ്സാണിത്. അപ്പോൾ നമ്മൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുന്ന ഓട്ടോമാറ്റിക്കലി നിർത്തും. അതേപോലെ തന്നെ ന്യൂറൽ സെൻസറി റിസപ്റ്റേഴ്സ് ഉണ്ട്. ഇത് എവിടേക്കാണ് ഉള്ളത്? നമ്മുടെ ചെവീൻ്റെ ഉള്ളിലുണ്ട്. നമ്മളിപ്പോൾ ചെവി തോണ്ടാനായിട്ട് വാക്സ് എടുക്കാനായിട്ട് ഇയർബഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാതെ ചുമച്ചു പോകും. എല്ലാവരും അങ്ങനെ ചുമച്ച് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ വീഡിയോ കേൾക്കുന്ന ആൾക്കാർ ചുമച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പ്ലൂര എന്ന് പറയും, നമ്മുടെ ശ്വാസകോശത്തിൽ ഏറ്റവും പുറത്തുള്ള കവറിങ്. ആ കവറിങ്ങിൽ ഈ റിസപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കവറിങ്ങിൽ നീര് വരുന്ന കണ്ടീഷൻ ഉണ്ട്, ശ്വാസകോശത്തിൻ്റെ ഇടയിൽ വെള്ളം കുടുങ്ങുന്ന പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ട്. അങ്ങനത്തെ കണ്ടീഷനിലൊക്കെ നമുക്ക് ഇത് കാരണം ചുമ വരാം. അതേപോലെ തന്നെ ഹാർട്ടിൻ്റെ പുറത്തൊരു കവറിങ് ഉണ്ട്, പെരിക്കാർഡിയം. ഈ കവറിങ്ങിലും ചുമയുടെ റിസപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചുമയുടെ ലക്ഷണങ്ങൾ കാണാം. പിന്നെ നമ്മുടെ വയറിലുണ്ടെന്നാണ് പറയുന്നത് ചുമയുടെ റിസപ്റ്റേഴ്സ്. പിന്നെ നമ്മൾ വയറുഭാഗവും ശ്വാസകോശവും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു പാളി പോലത്തെ ഒരു മസിലുണ്ട്, ഡയഫ്രം എന്നാണ് പേര്. ഈ ഡയഫ്രത്തിലടക്കം ചുമയുടെ റിസപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ചിലപ്പം നമുക്ക് ചുമയാണ് ലക്ഷണമെങ്കിൽ പോലും ചിലപ്പോൾ കാരണം ഈ പറഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും ആവാം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഡോക്ടർ ശ്വാസകോശത്തിൽ കുഴപ്പമില്ല എന്ന് പറയുമെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഡോക്ടർ ചുമയെ ഈ രീതിയിൽ കൂടി കണ്ടിട്ടായിരിക്കും ബാക്കി ചികിത്സാ വിധികൾ പറയുന്നുണ്ടാവുക. നമ്മൾ അതും കൂടെ മനസ്സിലാക്കണം. പൊതുവേ നമ്മളെ ഈ ആസിഡ് റിഫ്ലക്സ് പുളിച്ചത് കിട്ടുന്ന ആൾക്കാർക്ക് ചുമയായിട്ട് വരാറുണ്ട്. അതിനൊരു ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ റിസപ്റ്റേഴ്സിൻ്റെ ലൊക്കേഷനാണ് പറയുന്നത്. ഇപ്പം ആസിഡ് സെൻസിറ്റീവ് ആയിട്ടുള്ള റിസപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ചുമയായിട്ടായിരിക്കും വരാം. പക്ഷെ അത് ഒരു ഡോക്ടറോട് നമ്മളിങ്ങനെ വിശദീകരിച്ച് പറയുമ്പോൾ ആസിഡിക് നേച്ചറുള്ള ഒരാളാണെങ്കിൽ ഡോക്ടർ ആ രീതിയിൽ ചിന്തിക്കും. അപ്പോൾ നമ്മൾ പക്ഷേ വിചാരിക്കും, അയ്യോ ചുമയാണല്ലോ, എൻ്റെ ശ്വാസകോശത്തിലാണല്ലോ പ്രശ്നം, ഡോക്ടർ എന്താ ഗ്യാസിൻ്റെ മരുന്ന് തന്നതാണ്. പക്ഷേ ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടാണ് ഡോക്ടർ ചികിത്സാ രീതികൾ പ്ലാൻ ചെയ്യുന്നതെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി റിസപ്റ്റേഴ്സിൻ്റെ
ഫങ്ഷൻ അനുസരിച്ച്, അതിൻ്റെ പ്രവർത്തന രീതി അനുസരിച്ച് 3 തരത്തിലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് റാപ്പിഡ് റെസ്പോൺസ് ആണ്. ഇപ്പോൾ നമുക്ക് തരിപ്പ് പോവുകയാണെങ്കിൽ നമുക്ക് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലല്ലോ ചുമ വരേണ്ടത്, ആ സെക്കൻഡുകൾക്കുള്ളിൽ ചുമ വരണം. അതിനായിട്ട് വേണ്ടിയിട്ട് ചുമയുടെ റിസപ്റ്റേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്ലോ റെസ്പോൺസ് ആയിട്ടുള്ള സ്ട്രെച്ച് റിസപ്റ്റേഴ്സ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശ്വാസം എപ്പോൾ നിർത്തണം എന്ന്, ശ്വാസം ഉള്ളിലോട്ട് എത്ര വലിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ സ്ട്രെച്ച് റിസപ്റ്റേഴ്സ്. ഒരു പരിധിയിൽ കൂടുതൽ അത് സ്ട്രെച്ച് ചെയ്താൽ ചുമയായിട്ട് ശ്വാസം തന്നാലെ പുറത്തോട്ട് പോയി പോകും. പിന്നെയുള്ളത് സി ടൈപ്പ് റിസപ്റ്റേഴ്സ്. ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും രാസവസ്തുക്കളൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ അത് കെമിക്കൽ സെൻസിറ്റീവ് ആണ്, അത് തന്നാലെ ചുമയായിട്ട് പുറത്തു വരും. ഈ റിസപ്റ്റേഴ്സ് എന്ന സിഗ്നൽ എങ്ങോട്ടാണ് പോകുന്നത്? വേഗസ് എന്ന് പറഞ്ഞൊരു നെർവ് ഉണ്ട്. ഈ നെർവ് വഴി നമ്മുടെ തലച്ചോറിൻ്റെ പുറകു ഭാഗത്ത്, ഇപ്പോൾ ഈ കാണുന്ന പടത്തിൽ നോക്കിയാൽ കാണാൻ ഏറ്റവും താഴെ ഒരു കുറ്റി പോലത്തെ സാധനമുണ്ട്. ആ കുറ്റീനെ നമ്മൾ ബ്രെയിൻ സ്റ്റെം എന്ന് വിളിക്കും. ഈ ബ്രെയിൻ സ്റ്റെമ്മിലാണ് പല സെൻറ്റേഴ്സും ഉണ്ട് ബ്രെയിൻ സ്റ്റെമ്മിൽ, പക്ഷേ റെസ്പിറേറ്ററി സെൻറ്ററും ഉണ്ട്. റെസ്പിറേറ്ററി സെൻറ്ററിൽ വന്ന് വേഗസ് നെർവ് വിവരം അറിയിക്കും, ഇങ്ങനെ കോഫ് റിസപ്റ്റർ ഒരു സിഗ്നൽ തന്നിട്ടുണ്ട്, നമുക്ക് ചുമക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ സിഗ്നൽ തിരിച്ച് വേഗസ് നെർവ് വഴി തന്നെയും, അതേപോലെ ഫ്രെനിക് നെർവ് എന്ന് പറഞ്ഞൊരു വേറെ നെർവ് ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ ഡയഫ്രം എന്ന് പറഞ്ഞ മസിലിലോട്ട് സപ്ലൈ ചെയ്യുന്നത്. അതേപോലെ വേറെ സ്പൈനൽ നെർവ്സ്. ഈ നെർവ്സൊക്കെ നമ്മളെ ശ്വാസകോശം എക്സ്പാൻഡ് ചെയ്യാനും അതേപോലെ ചുരുങ്ങാനും സഹായിക്കുന്ന മസിൽസാണ്. അപ്പോൾ അങ്ങനത്തെ മസിൽസിലോട്ടും ഇമ്പൾസ് പോകും. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ചുമ ഉണ്ടാക്കാൻ. ഇനി അത് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ചുമയിനെ നമുക്ക് 3 ഫേസായിട്ട്, 3 ഭാഗമായിട്ട് തിരിക്കാം. നമ്മളെല്ലാവരും ചുമച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ 3 ഭാഗം ഉണ്ടെന്നോ ആദ്യം ഇന്നതാണ് നടക്കുക എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. കാര്യം നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു റിഫ്ലെക്സ് ആണ്, തന്നാലെ നടക്കുന്നത്. നമ്മൾ തീ തൊടുമ്പോൾ പൊള്ളുമ്പോൾ കൈ അറിയാതെ എടുത്തു പോകുന്ന പോലെ റിസപ്റ്റർ സ്റ്റിമുലേറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ചുമച്ചു പോകും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ചുമയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് നീളത്തിൽ നമ്മളൊരു ശ്വാസം ഉള്ളിലോട്ട് എടുക്കും. ഈ ശ്വാസം എടുത്തതിന് ശേഷം തൊണ്ടയുടെ ഏറ്റവും മുകളിലൊരു അടപ്പുണ്ട്, ആ അടപ്പ് വന്ന് മൂടും. അടപ്പ് വന്ന് മൂടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടും. പ്രഷർ കൂടാൻ വേറെയും കാര്യങ്ങളുണ്ട്. നമ്മളെ ചുറ്റുവട്ടത്തുള്ള മസിൽസ് മുഴുവനും ശ്വാസകോശത്തിനെ ടൈറ്റ് ആക്കും. അത് നമ്മളെ വാരിയലിൻ്റെ ഇടയിലുള്ള മസിലാവാം, നമ്മളെ വയറിലെ മസിലാവാം, നേരത്തെ പറഞ്ഞ ഡയഫ്രത്തിൻ്റെ മസിലാവാം. ഇതെല്ലാം കൂടെ നമ്മൾ ശ്വാസകോശത്തിൻ്റെ പ്രഷർ കൂട്ടും. നേരത്തെ പറഞ്ഞ പോലെ 300 മില്ലിമീറ്റർ മെർക്കുറി വരെ ഈ പ്രഷർ കൂടാം. അതും കഴിയുമ്പോൾ അടുത്ത ഫേസാണ് എക്സ്പിറേഷൻ ഫേസ്. ഈ ഫേസിൽ എന്ത് പറ്റും? നമ്മൾ നേരത്തെ വന്ന അടപ്പ്, തൊണ്ടയിലെ മുകളിൽ ഒരു മൂടി പോലെ ഒരു അടപ്പുണ്ട്, ആ അടപ്പ് പെട്ടെന്ന് തുറക്കും. നമ്മൾ പ്രഷർ കുക്കറിൻ്റെ മുകളിൽ വെയിറ്റ് നമ്മളൊന്ന് പൊന്തിച്ച് കഴിയുമ്പോൾ ആവി വരുന്ന പോലെ നമുക്ക് അപ്പോൾ ചുമ വരും. അപ്പോൾ ഈ ചുമ ഇത്രയും സ്പീഡിലും ഇത്രയും പ്രഷറിലും വരുന്നതുകൊണ്ട് നമ്മളെ ശ്വാസനാള ട്രക്കിയ എന്ന് പറഞ്ഞ ഭാഗവും തൊണ്ടേൻ്റെ ഭാഗവും ഒക്കെ വൈബ്രേറ്റ് ചെയ്യും. ഈ വൈബ്രേഷനാണ് നമ്മൾ കേൾക്കുന്ന ചുമയുടെ ശബ്ദമായി മാറുന്നത്. എന്ത് രസമായിരിക്കുന്നല്ലേ? നമ്മൾ എത്രയോ തവണ ചുമച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഇങ്ങനൊരു കാര്യമാണെന്ന് നമുക്ക് എത്ര പേർക്ക് അറിയാം? എനിക്ക് പോലും ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി ഇത്രയും ആഴത്തിൽ പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങൾക്കും ഇതെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. പലതരത്തിലെ ചുമയുണ്ട്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒരു പനിയോടുകൂടെ വരുന്ന ചുമയുണ്ടാവും, അതൊരു 1-2 ആഴ്ച കഴിയുമ്പോൾ നിൽക്കുമായിരിക്കും. അതിന് നമ്മൾ ചുമയുടെ ഗുളിക വേണമെങ്കിൽ കഴിക്കാം. എന്താ കാര്യം എന്ന് വെച്ചാൽ ചിലവർക്ക് അലോസരപ്പെടുത്തുന്നതുകൊണ്ട്. അതല്ലാതെ നമ്മൾ തീർച്ചയായും ചികിത്സ തേടേണ്ട ചുമകളുണ്ട്. ഒരുപാട് പുക വലിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നിർത്താതെ ചുമ വരികയാണ്, 3 മാസം 2 മാസമോ കൂടുതലായിട്ട് നമ്മൾ ചുമച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ നമുക്ക് ബോഡി സിഗ്നൽ തരികയാണ്, ചുമ നിങ്ങൾക്ക് നിൽക്കുന്നില്ല, പുകവലി കാരണമാണ്, പുകവലി നിർത്താൻ സമയമായി. ഇല്ല എങ്കിൽ പുകവലി കാരണം മറ്റസുഖങ്ങൾ വന്ന് അത് സിഗ്നൽ തരുന്നതായിരിക്കും. എന്ത് തന്നെയായാലും 2-3 മാസത്തിൽ കൂടുതൽ ചുമ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ സമീപിക്കേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കാരണം, നമ്മൾ ഭാരം കുറയ്ക്കാൻ ഇപ്പോൾ പലരും വ്യായാമം എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ഇതൊന്നും ചെയ്യാതെ തന്നെ നമ്മളൊരു 10% ഭാരം ഒരു 6 മാസം കൊണ്ട് കുറയുകയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് 60 കിലോ ആണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് ഡയറ്റിങ്ങോ എക്സസൈസോ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ലാസ്റ്റ് ഒരു 6 മാസം കൊണ്ട് എനിക്കൊരു 6 കിലോ കുറഞ്ഞു. അപ്പം ചുമയും ഇതിൻ്റെ കൂടെ ഉണ്ട്. തീർച്ചയായും നമ്മൾ ശ്വാസകോശ സംബന്ധമായി ഒരു തീവ്രമായ എന്തെങ്കിലും ഒരു കാരണം അവിടെ ഉണ്ടാവും. നമ്മൾ പോയി അത് കണ്ടുപിടിക്കുക തന്നെ വേണം. പിന്നെ ചിലവർക്ക് ജോലി സംബന്ധമായിട്ട്
കെമിക്കൽ എക്സ്പോഷേഴ്സ് ഉണ്ടാവാം. അതിപ്പം കോട്ടൺ ഇൻഡസ്ട്രിയിലെ ഫാബ്രിക് റിലേറ്റഡ് ആയിട്ടുള്ള തുണീൻ്റെ നൂലുകൾ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ഇപ്പം കൃഷി ചെയ്യുകയാണെങ്കിൽ വൈക്കോല് സംബന്ധിച്ച് നമ്മൾ ക്ലോസ് കോണ്ടാക്ട് വരുന്ന ആൾക്കാരാവാം, അല്ലെങ്കിൽ മൈനിങ് ഇൻഡസ്ട്രി ആവാം, കോൾ മൈനിങ് പറയാറുണ്ട്, പിന്നെ സിലിക്ക ഇൻഡസ്ട്രി ആവാം, ആസ്ബസ്റ്റോസിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാവാം. ഇതിനൊക്കെ ചെറിയ പൊടിപടലങ്ങൾ ശ്വാസകോശത്തിൽ പോയി കഴിഞ്ഞാൽ അതൊക്കെ ഇറിറ്റൻസ് ആണ്. അപ്പം പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ബ്ലഡ്. നമുക്ക് ചുമയ്ക്കുമ്പം ഭൂരിഭാഗം ആൾക്കാർക്കും ടെൻഷൻ ഉണ്ടാകുന്ന കാര്യമാണ് ചെറിയ സ്ട്രീക്സ് പോലെ, ചെറിയ നാര് പോലെ കഫത്തിൽ കാണാം. ചുമപ്പാവാം, ബ്രൗൺ ആവാം. ഇതിനെല്ലാവരും ഒരുപാട് പാനിക് ആവുന്ന കാണാറുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ ഈ ചുമച്ച് കഴിയുമ്പം ആവരണത്തിൽ ചെറിയ ബ്രേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ചെറുതായി ചോര പൊടിയുന്നതാണ്. ഇതല്ലാതെ കഫത്തിൽ ചോര തന്നെ ആയിട്ട് മിക്സ് ആയിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ചുമച്ചതിന് ശേഷം പിന്നെ ഒരു ചുമ വരുമ്പോൾ അതിൽ ഫുൾ ബ്ലഡ് ആയിരിക്കും. അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ആദ്യം ചുമയ്ക്കുമ്പോൾ തന്നെ നേരെ ബ്ലഡാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ ചുമയുടെ കൂടെ നമുക്ക് കിതപ്പ് വരുന്നുണ്ടെങ്കിൽ, അതിപ്പം ചെറിയ കാലയളവാണെങ്കിൽ പോലും പനിയോടുകൂടി വന്ന ചുമ, പക്ഷെ നമുക്ക് കിതപ്പും കൂടെ വരുന്നുണ്ടെങ്കിൽ ന്യൂമോണിയൻ്റെ ലക്ഷണമാണ്. ആൻറ്റിബയോട്ടിക് എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആൻറ്റിവൈറൽ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ICU അഡ്മിഷൻ വരെ വേണ്ടി വരുന്ന കണ്ടീഷൻ ആവും. ഇല്ലെങ്കിൽ ഇതല്ലാതെ ദീർഘകാലമുള്ള ചുമയാണ്, നമുക്കതിൻ്റെ കൂടെ കിതപ്പും വരുന്നുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ നമ്മൾ ഹാർട്ട് റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞതാവാം, അല്ലെങ്കിൽ നമുക്ക് രക്തം കുറഞ്ഞതാവാം, നമ്മളുടെ ജനറലി നമ്മൾക്ക് ക്ഷീണം വരുത്തുന്ന കണ്ടീഷൻസ് ആവാം. ഇതല്ലാതെ വേറൊരു കാര്യം കൊണ്ട് നമ്മൾ പ്രഷറിൻ്റെ ഗുളിക, ഒരു ആൻജിയോടെൻസിൻ കൺവേർട്ടിംഗ് എൻസൈം ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ചില ഗുളികകളുണ്ട്, പ്രഷറിൻ്റെ ഗുളിക. അപ്പം അങ്ങനത്തെ ഏതെങ്കിലും പ്രഷറിൻ്റെ ഗുളിക നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിർത്താതെ ഡ്രൈ കോഫ് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത് പ്രിസ്ക്രൈബ് ചെയ്ത് ഡോക്ടറെ സമീപിക്കാം. അത് യൂഷ്വലായിട്ട് നടക്കുന്ന കാര്യമല്ല, വളരെ അപൂർവം പേർക്ക് ചിലപ്പോൾ നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എഴുതി തന്ന ഡോക്ടറോട് തന്നെ ചോദിക്കാം, ഇത് ചുമ കാരണം അല്ല ഈ പ്രഷറിൻ്റെ ഗുളിക കാരണം വരുന്ന ചുമയാണോ എന്ന് നമുക്ക് ചോദിക്കാം. കഴിക്കുന്ന എല്ലാവർക്കും വരില്ല. ഇനിയിപ്പോൾ നാളെ നിങ്ങൾ വെറുതെ പോയൊരു ഡോക്ടറെ അടുത്ത് പോകണ്ട. നിങ്ങൾക്ക് നിർത്താതെ ഡ്രൈ കോഫ് വരുന്നുണ്ട്, നിങ്ങൾ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇനി അടുത്ത ഏതെങ്കിലും വീഡിയോ ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം. ഇതിലേതെങ്കിലും ഭാഗം ക്ലാരിറ്റി വന്നിട്ടില്ലെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.